2019 ഡിസംബർ 11 എന്തോ ഉണ്ടല്ലോ. ഹായ് ഫ്രണ്ട്സ്, വാൾട്യൂബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മളെ ചാനലിന് 10K സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. നമ്മളെ ചാനലിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 2019 ഡിസംബർ 11 നമ്മുടെ ചാനൽ തുടങ്ങിയത്. ആദ്യമായി പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല ചാനലിന്റെ. അപ്പൊ നമ്മള് ആദ്യമായി ചാനൽ തുടങ്ങി. സാധാരണത്തെ പോലെ തന്നെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഒന്നും ക്ലിക്കായില്ല. നമ്മൾ സാധാരണമായിട്ട് ചാനൽ തുടങ്ങിയിട്ട് എല്ലാ വീഡിയോക്കും 10, 9 ഒക്കെ ഞങ്ങൾ തന്നെ കണ്ടുകാണ്ടുള്ള വ്യൂസ് എല്ലാം. അങ്ങനെ നമ്മൾ പുതിയ ചാനൽ തുടങ്ങാൻ തീരുമാനിച്ചു. ആ ചാനലിൽ വേറെയും കുറേ വീഡിയോ ഒക്കെ ഞങ്ങൾ പലതുമായിട്ട് അങ്ങനെ അത് ഒഴിവാക്കി ചാനൽ തുടങ്ങാൻ തീരുമാനിച്ചു. അപ്പോഴാണ് അതിലൊരു വീഡിയോ ക്ലിക്ക് ആയത്. അങ്ങനെ ഞങ്ങൾ ആ ചാനൽ ഉപേക്ഷിച്ച് 2020 ജൂൺ 9 ഞങ്ങൾ പുതിയ ചാനൽ ക്രിയേറ്റ് ചെയ്ത് അതിൽ 2 ദിവസത്തിനുള്ളിൽ വീഡിയോ അപ്ലോഡ് ചെയ്തു. ആ വീഡിയോ ആണ് നമ്മളെ ഫസ്റ്റ് വീഡിയോ പമ്പരം. അന്നാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്തത്. സാധാരണത്തെ മാതിരി തന്നെ ഞങ്ങളിങ്ങനെ അപ്ലോഡ് ചെയ്ത് തുടങ്ങി. ഒരു കാര്യമായിട്ട് ഒരു മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. 30-20 വ്യൂസ് അങ്ങനെയൊക്കെ തന്നെ കഴിഞ്ഞത്. പിന്നെയാണ് ഞങ്ങൾ JCB വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോഴാണ് ഞങ്ങൾ ക്ലിക്കാല് തുടങ്ങിയത്. ആ വീഡിയോയിലാണ് അപ്പോഴാണ് ഞങ്ങൾക്ക് കുറച്ച് വ്യൂസ് കിട്ടൽ തുടങ്ങിയത്. ആദ്യം കുറച്ച് 100 വ്യൂസ് കിട്ടി. അങ്ങനെ തന്നെ ഞങ്ങൾക്ക് പൊലിവായി. പിന്നെ കുറച്ച് കയറൽ തുടങ്ങി. പിന്നെ കെ ആവൽ തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങൾ എല്ലാ വീഡിയോക്കും കെ ആവൽ തുടങ്ങി. JCBന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് 3 മാസം കഴിഞ്ഞപ്പോഴാണ് അതിന് 1,00,000 വ്യൂസ് ആദ്യമായിട്ടായത്. അന്ന് ഞങ്ങൾക്ക് സന്തോഷം. ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ലേനു. അത്രയും സന്തോഷമായിരുന്നു. അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ആദ്യമായിട്ടാണ് ഞങ്ങൾക്കൊരു വീഡിയോയിൽ അത്ര വ്യൂസ് ഒക്കെ കയറുന്നത്. 2020 ഒക്ടോബറിൽ ഞങ്ങളെ ചാനലിന് ആദ്യമായി 1K സബ്സ്ക്രൈബായി. അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷം വളരെ കൂടി വന്നു. കാരണം ഏതൊരു യൂട്യൂബറിനും വേണ്ടിയത് ഒരു 1K സബ്സ്ക്രൈബാണ് വേണ്ടിയത്. അപ്പോൾ 7K സബ്സ്ക്രൈബൊക്കെ വേഗം പെട്ടെന്ന് അയക്കണോ. ബാക്കി പിന്നെ ഞങ്ങൾ ഇങ്ങനെ വീഡിയോ അങ്ങനെ വിടാൻ ചെറിയ പ്രയാസം ഉണ്ടായിക്കാണ്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ ചാനൽ കുറച്ചൊന്ന് മോശമായി. അങ്ങനെയാണ് ഒന്ന് നിന്നത്. പഴയതുപോലെ തന്നെ ഒന്നുകൂടി ഉഷാറാക്കണം എന്നുണ്ട്. ഒന്നുകൂടി ഉഷാറാക്കും. അതാണ് ഞങ്ങളെ പ്ലാന്. അപ്പൊ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന കൂടി അമർത്തുക. ഞങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.